അധ്യാപകരുടെ ശ്രദ്ധയും കരുതലും ഫലം കണ്ടപ്പോൾ വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പഠനം യാഥാർത്ഥ്യമായി. കൊടകര ഗവൺമെന്റ് എൽപി വിദ്യാലയത്തിലെ അധ്യാപകരും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഘടനയും ചില സുമനസുകളും ചേർന്നാണ് സ്കൂളിലെ 13 വിദ്യാർത്ഥികൾക്ക് ഓരോ സ്മാർട്ട് ഫോൺ വീതം നൽകിയത്. സ്കൂളിൽ നടത്തിയ മൊബൈൽ ഫോണുകളുടെ വിതരണം കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എഇഒ കെ വി പ്രദീപ്, പ്രധാന അധ്യാപിക ടി ആർ ജയ, പഞ്ചായത്ത് അംഗം സി ഡി സിബി, പി ടി എ പ്രസിഡന്റ് പ്രദീപ്, ഓ എസ് ടി എ ഭാരവാഹി മിനി ദാസൻ എന്നിവർ പ്രസംഗിച്ചു. സ്മാർട്ട് ഫോൺ ഇല്ലാത്തതിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങരുത് എന്ന കാഴ്ചപ്പാടിലാണ് ഓരോ അധ്യാപകരും ഓരോ ഫോണുകൾ നൽകി മാതൃകയായത്. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. സാലറി ചലഞ്ചിൽ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തും മുൻപും മാതൃകയായിട്ടുണ്ട് ഈ അധ്യാപക കൂട്ടായ്മ. അദ്ദേഹത്തിന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതാണ് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തി സ്വഭാവം എന്ന് പറയുന്നത്. അദ്ദേഹത്തെ മാത്രമുള്ള ഒരു വിദ്യാർത്ഥി കല്യാണത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. തുടർന്ന് വന്ന സർക്കാർ ആ പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിച്ചു എന്നത് അപ്പോ അവർക്ക് അങ്ങനെ ഒരു സൗകര്യം ഇല്ല എന്ന് കണ്ടു. അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളും മറ്റു രക്ഷിതാക്കളും എല്ലാവരും ചേർന്ന് കുട്ടികൾക്ക് ഈ മൊബൈൽ ഫോൺ വിതരണം നടത്തുന്നതിന് ആദ്യം തന്നെ ഞാൻ ആശംസകൾ അറിയിക്കാറുണ്ട്. പേപ്പറുകൾക്ക് മുന്നേ അതിനെ മറികടക്കുവാൻ ബദൽ സംവിധാനം ഒരുക്കി അതിൽ വിജയം കൈവരിച്ചത് വിദ്യാഭ്യാസ മേഖലയാണ് എന്നത് നമുക്ക് അഭിമാനിക്കാം. അതിൽ തന്നെ മുൻപന്തിയിലാണ് കേരളം. കഴിഞ്ഞ അക്കാദമിക വർഷത്തിൽ ഈ അക്കാദമിക വർഷത്തിൽ ഓൺലൈൻ ക്ലാസുകൾ ജൂൺ ആദ്യ ദിനത്തിൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്.